പ്രശസ്തനായ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ മൈക്കൽ ഫാരഡേ കാന്തങ്ങളും ചാലകങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഒരു കാന്തിക ക്ഷേത്രത്തിൽ ഒരു കമ്പിച്ചുരുൾ കറക്കിയപ്പോൾ ചുരുളിൻ്റെ അഗ്രങ്ങളിൽ EMF ഉണ്ടാകുന്നതായി കണ്ടെത്തി. ഈ EMF എങ്ങനെ സംജാതമാകുന്നു എന്ന് നമുക്ക് നോക്കാം. കവചിത കമ്പികൊണ്ട് അടുത്തടുത്തായി ധാരാളം ചുറ്റുകൾ വരത്തക്ക വിധം ഒരു കമ്പിച്ചുരുൾ ഉണ്ടാക്കുക. അവയുടെ അഗ്രങ്ങൾ ഒരു ഗാൽവനോമീറ്ററുമായി ബന്ധിപ്പിക്കുക. കമ്പിച്ചുരുൾ നിശ്ചലമാക്കി വെച്ചുകൊണ്ട് കാന്തത്തിൻ്റെ ഒരു ധ്രുവത്തെ വളരെ വേഗത്തിൽ ചുരുളിലേക്ക് കൊണ്ടുവരിക. അതേ വേഗതയിൽ തന്നെ അതിനെ പുറത്തേക്കെടുക്കുക. ഗാൽവനോമീറ്ററിൻ്റെ സൂചകം ഒരു വശത്തേക്ക് വിഭ്രംശിച്ച് പെട്ടെന്ന് തന്നെ പൂർവ്വസ്ഥാനത്തേക്ക് തിരിച്ചു വരുന്നത് കാണാം. കാന്തിക ഫ്ലക്സിനെ കമ്പിച്ചുരുൾ ഛേദിക്കുന്നതിൻ്റെ ഫലമായി ചാലകത്തിൽ ഒരു EMF പ്രേരണം ചെയ്യപ്പെടുന്നു. ഒരു ചാലകവുമായി ബന്ധപ്പെട്ട കാന്തിക ഫ്ലക്സിന് വ്യതിയാനം ഉണ്ടാകുന്നതിൻ്റെ ഫലമായി ചാലകത്തിൽ ഒരു EMF ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പ്രക്രിയയെ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറയുന്നു. അപ്രകാരം ഉൽപ്പാദിപ്പിക്കുന്ന EMFനെ പ്രേരിത EMF എന്നും കറണ്ടിനെ പ്രേരിത കറണ്ടെന്നും പറയുന്നു.